ഓം ശ്രീഗണേശാ ശാരദാ ഗുരുഭ്യോ നമഃ. വൈശാഖമാഹാത്മ്യം കിളിപ്പാട്ട് ഷോഡശോധ്യായം. ഗോവിന്ദ ഹരേ ജയ, ഗോവിന്ദ ഹരേ ജയ, ഗോവിന്ദ ഹരേ ജയ, ഗോവിന്ദ ഹരേ ജയ, ഗോവിന്ദ ശിവരാമ ദേവ ദേവേശ കൃഷ്ണ, ഗോവിന്ദ പ്രിയ ശൗരേ ദേവകീ സുധാ ജയ. ഗുരുഭൂതന്മാരുര ചെയ്തതു പോലെ നൃവൻ തരസാ വൈശാഖ ധർമ്മങ്ങളെ അനുഷ്ഠിച്ചാൻ. ബന്ധുക്കൾ ബഹുവിധം വർദ്ധിച്ചു ദിനം പ്രതി, കാന്താരം തന്നിൽ ബഹുധനവും ഉണ്ടായി വന്നു. ചഞ്ചലഹീനം നിജ സേനയോടൊരുമിച്ചു പാഞ്ചാലപുരം ബുക്കു സങ്കരം തുടങ്ങിനാൻ. ദുഷ്കരമായ രണമുക്കോടു തുടർന്നപ്പോൾ നിൽക്കരുതെന്നു കണ്ടു മണ്ടിനാർ ശത്രുക്കളും. തക്ഷണേ നിജഗൃഹം പ്രാപിച്ചു യഥാരാജ്യരക്ഷയും ചെയ്തു സുഖിച്ചിരുന്നു നൃപോത്തമൻ. 10,000 അശ്വഗജങ്ങൾ, 3 കോടി രഥം, അർബുദം, പിന്നെ ഋഷഭം 3 ലക്ഷം. സിദ്ധിച്ചു നൃപേശ്വരൻ ചിന്തിച്ചാനതുകാലം. പ്രത്യക്ഷനായി കണ്ടേൻ വൈശാഖ ധർമ്മഫലം. ഏകഛത്രാധിപനായി ഭവിച്ചു പാഞ്ചാലനും. വേഗത്തിൽ അനവധി സമ്പത്തും ഉണ്ടായി വന്നു. ദുഷ്ടകീർത്തിയും ദുഷ്ടദ്യൂതവും ദുഷ്ടദ്യുമ്നൻ ദുഷ്ടനാം വിജയനും ചിത്രകേതുവുമേവം. 5 പുത്രന്മാരോടും ധർമ്മേണ രക്ഷയോടും പാഞ്ചാല നൃപൻ പരിപാലിച്ചാൻ നിജരാജ്യം. പിന്നെയും മഹാവ്രതം നിഷ്കാമമാകും വണ്ണം ധന്യനാ മഹീപാലൻ അനുഷ്ഠിച്ചിടും കാലം. ലക്ഷ്മീവല്ലഭൻ കമലേക്ഷണൻ നാരായണൻ അക്ഷയത്രിയായം പ്രത്യക്ഷനായാനല്ലോ. കനകാചലം പോലെ വൈനദേയനെ കണ്ടു മനുജോത്തമനായി ദ്രൗപദി നോക്കും നേരം. മേരുസന്നിഭ കിരീടാങ്കിത രത്നോജ്ജലം താരകാധിപ പഞ്ചശകലോപമം ഫാലം. മകരോ മാരകോദണ്ഡ ഖണ്ഡസന്നിഭം ചില്ലിദ്വയം സാരസദളലോല നയനം മനോഹരം. ശരണാഗതവന താപസ സഞ്ജയഹരം കരുണാമൃതരസം വഴിയും അവാംഗങ്ങൾ. വിമലതില പ്രസൂനോപമനാസാവടം കമലായുധ മുഖരാസീത ഖണ്ഡസ്ഥലം. മുകുരാങ്കിത മണികുണ്ടല യുഗപ്രഭം സുഖദ ജവാരാഗ സുന്ദര ദന്തങ്ങളും. സുഹൃദീജന ഹൃദി വിലസും മന്ദസ്മിതം സുഗളാസിത വനമാല കൗസ്തുഭദീപ്രം. കങ്കണാംഗദൈരതിശോഭിത ചതുർഭുജം ശംഖ പങ്കജ ഗദാ ചക്രശോഭിതായുധം. വത്സലാഞ്ചന ലസ വത്സമീശ്വരം ഭക്തവത്സലം കാളമേഘശ്യാമള കളേവരം. കുഞ്ചരാശന പലാശോഭമോദരം മഹൽ കഞ്ചസംഭവോദയം മഞ്ജുള ആദിപത്മം. കാഞ്ചന പരിദ്വിരി സന്നിഭം പീതശേലം കാഞ്ചി മേഖലാ പരിവേഷ്ടിത മധ്യദേശം. വാസവരത്ന സ്തംഭ സ്തംഭിത മൂരുദ്വയം ഭാസുരജനോ അനങ്കേശോരി ജംഘായുഗം. കമനീയാംഗ്രിദ്വയം മഞ്ജുമഞ്ജീരപ്രഭം കണ്ഠമടീതൊഴും പ്രഭദദ്വയോജ്വലം. അരികെ വിളങ്ങിയിടും താരിൽ മാനിനിയോടും അരുണായുധപ്രഭാകരം മാധവം കണ്ടു. നരവാലകൻ നിമീലിതലോചനനായി അഷ്ടാശുക്കൾ വാർത്തു പരമാനന്ദത്തോടും. ഹരിപാദാബ്ജങ്ങളിൽ വീണുടൻ തിരുതിരെ സരസം നമസ്കരിച്ചിടിനാൻ അനുകൂലം. പുളകാഞ്ചിത ദേഹൻ ഗന്ധവർണത്തോടും നളിനേക്ഷണൻ തന്നെ സ്തുതിച്ചു തുടങ്ങിനാൻ. കൃഷ്ണ ഗോവിന്ദ ജയ കേശവ നാരായണ വിഷ്ണു മാധവ വിജയ് പുരുഷോത്തമാജയ. പക്ഷിപുങ്കവാസിത ലക്ഷ്മീ നായകാജയ. കുക്ഷിസംസിത ഖണ്ഡ ബ്രഹ്മാണ്ട ഹരേ ജയ. നിത്യനിർമ്മല നിരാതംഗ നിഷ്കളാജയ സത്യപുരുഷ സകലൈകലോകേശാജയ. ഭക്തവത്സലാജയ ഭഗവൻ ജയ ജയ.
മുക്തദാനേകമൂർത്തി മുകുന്ദ ജയ ജയ വിശ്വകാരണ ജയ വിശ്വപാലന ജയ വിശ്വസംഹാര ജയ വിശ്വാത്മൻ ജയ ജയ തത്വജ്ഞന്മാരായുള്ള ബ്രഹ്മാദി ജനത്തെയും സത്തരം തവമായ മോഹിപ്പിക്കുന്നുവല്ലോ ഏകനായി നിരീഹനായുള്ള നിൻ തിരുവടി ലോകങ്ങൾക്ക് നാരദം ജീവനായി മരുവിടും. ദുഃഖസൗഖ്യങ്ങൾ സുരാസുരന്മാർക്ക് കീടുവാൻ നിഖിലപൂർണ മനോഹരനാകിലും തത്ര സപ്തമാം ഗുണ നിജ ഭക്തരെ പാലിക്കുന്നു. സത്തരം ഖലന്മാരെ തമസാഹനിക്കുന്നു. രാജസ ഗുണം കൊണ്ടു ബന്ധനം ചെയ്യുന്നതും രാജീവേക്ഷണനായ നിർഗുണമൂർത്തി ഭവാൻ. തത്പദം പ്രണതാർത്തി നാശനം തീർത്ഥപദം ചിൽപ്പുമാൻ ചിത്തൈ ധൃതം വിഭക്യോഗങ്ങളാൽ വർദ്ധിച്ച ഭക്തി കൊണ്ടു ജീവഭാവത്തെ കളഞ്ഞുത്തമ മോക്ഷം തവസ്മരണാൽ സാധിച്ചിടാം. സംസാരകാലോരക പാശബന്ധത്താലഹം കംസാരേ ജന്മജരാ ദുഃഖ സഞ്ചയങ്ങളാൽ ഭ്രമിച്ചിടുന്നു സർവയോനികൾ തോറും. അഹം ഭ്രമിച്ചിടുന്നു ചിത്തമാകുൽ സദാകാലം. പ്രവൃദ്ധ കൃഷ്ണ കൊണ്ടു നിൻപാദ സ്മൃതി വേറായി പ്രവൃത്തി നിരതനായുഴന്നീൻ ബഹുകാലം. തുൽക്കഥാശ്രമണങ്ങൾ പുംസാസേവയും പുരാ മുഖ്യ ദാനാദി കർമ്മമൊന്നുമേ ചെയ്യായികയാൽ ധാത്രീശനായോരിൻ്റെ സർവസമ്പദ്രാജ്യം ശത്രുക്കളടക്കിയൻ കാലിനെ വാണിയൻ ചിരം. മൽഗുരുഭൂതന്മാരെ ചിന്തിച്ചേനഹം ഇപ്പോൾ സൽഗുണന്മാരും മമ സന്നിധോ വന്നു വേഗാൽ. ആത്മബന്ധുക്കളവർ വൈശാഖ ധർമ്മമെല്ലാം ആത്മനി മമ ബോധിപ്പിച്ചു മാമുനിമാരും. സന്താപം കൊണ്ടു പരിപക്വമാം ചിത്തത്തോടും സന്തതമനുഷ്ഠിച്ചേൻ സർവം മാധവധർമ്മം. തദ്വ്രതമാഹാത്മ്യത്താൽ നിൻ തിരുവടി മമ വിദ്രുഹം പ്രസാദിച്ചു കണ്ടതോ മഹാഭാഗ്യം. അനലാദിത്യ ചന്ദ്ര താരക ഭൂമി ജലം അനിലാകാശം അഹ വാഗ്മനാദികളെയും ഭക്തൈവ സേവിച്ചാകിൽ ബഹുനാൾ ചൊന്നാൽ ഫലം സിദ്ധിക്കുമെന്നോ നൂനമെന്നതോ അറിയണം. സദ്യസൽഫലം സാധു സേവയാ വന്നുകൂടും ഹൃദ്യമാം കാമസിദ്ധമെന്നതും നിശ്ചയിച്ചേൻ. ഉൾപൂവിൽ സദാ വികദേക്ഷണന്മാരായുള്ള തൊൽപദന്യസ്ത ചിത്തന്മാരാകും ജനങ്ങളിൽ. അന്തമില്ലാത്ത ഭക്തിവാത്സല്യ മനുദിനം നിന്തെരുവടിക്കുള്ളിൽ ഉണ്ടാകുമെന്നു നൂനം. വിചിത്ര കർമ്മൻ ജയ വേദ്യാന്ത വേദ്യ ജയ പവിത്ര സ്വതന്ത്രനായ പരമാത്മനെ നമോ നമാം. സദനുഗ്രഹ ജഗന്നായക നമോസ്തുതേ. സഭയായ അനന്തായ സന്തതം നമോസ്തുതേ. ത്വന്മായാ വിമോഹിതനായി ഞാൻ ഗുണങ്ങളാൽ മന്മാനാർത്ഥം കൃതധാരാദ്യേഷണങ്ങളെ ഉൾപൂവിൽ ഭജിക്കുന്നു നിത്യവും മൂഢാന്തനായി. തുൽപാദപത്മസ്മൃതി മൂലനാശനം വിനാ സുഖകാമ്യയാ അനർത്ഥകാരണഭൂതമാകും സുതധാരാർത്ഥ മമതാഭിയുക്തനായി നിത്യം ക്വാപിച നിദ്രാംശവാൻനാൽ അഭേ തൃഷ്ണാവശാൽ. ശ്രീപദേ ദുരാപമം മർത്യജന്മത്തെ ലബ്ധ്വാ പിന്നെയോ മുഴലുന്ന ഘോരസംസാരചക്രേ. ധന്യനേകാദാകസ്സിൽ പുണ്യവൈഭവം കൊണ്ടോ സാധുക്കളാകും തവ ഭക്തന്മാരോടോ സംഘം ഏകാദാ ഭവിച്ചിടും അപരം ദയാവശാൽ. സംസാര മഹാനവം ഘോഷ്പദായതേ തഥാ വാസുദേവന്റെ ഭക്തിക്കും തരുതാതെയുള്ളൂ. യാതൊരു കാലം സാധു സമ്പർക്കമുണ്ടാകുമെന്ന് ചേതസി ജനിച്ചിടും തുസ്മൃതി എന്നോ നൂനം. ശത്രുക്കൾ മമരാജ്യമാക്രമിച്ചതു മൂലം മത്രേ പാദസ്മൃതി ഉണ്ടാവാൻ യോഗം വന്നു. വിരിഞ്ച ഹര സുരാസുര താപസവന്ദ്യം പരം അച്യുതം വിഭോ സംസാരേ ഭയാവഹം. അമന്ത ഭാഗ്യപ്രദം പാദപങ്കജം ദവാ ഇമം ദേവേശാ നിത്യം പ്രാപിച്ചിടുന്നു പോറ്റി. ജ്ഞാനിനീ ധാരാത്മജ സമ്പത് രാജ്യാദിയൊന്നും മാനസേ കാമിക്കുന്നേൻ ഇല്ല മാധവ നാഥ. മുനിസംഘത്താലന ചിന്ത്യമാം പാദപത്മം അനുശംഭജിക്കുന്നേൻ വാങ്മന കായങ്ങളാൽ. സന്തതം പ്രസീദമേ ജഗന്നായക സർവജന്തു സഞ്ജയാ മനോനിലയാ കൃപാലയാം.
നിൻ പാദാംബുജങ്ങളിൽ നിശ്ചല സ്മരണയും വമ്പിഴും ധാരാദി ബന്ധുക്കളിൽ വൈരാഗ്യവും സംഭവിക്കേണ മതിനായി പ്രസാദിക്കേണം നീ സാമ്പ്രദേമിനിയും ഞാനും ദൈവം പ്രാർത്ഥിക്കുന്നു. തൃക്കഴൽ തന്നിൽ മാനസം ലയിക്കേണം വാക്യങ്ങൾ ദിവ്യകഥ വർണ്ണനത്തിന്നുമേവം നേത്രങ്ങൾ കൊണ്ടു തവ വിഗ്രഹം കാണാകേണം സ്തോത്രങ്ങൾ കൊണ്ടു കഥ സന്തതം കേൾക്കാകേണം. ചരണാംബുജാസിത തുളസി സുഗന്ധത്താൽ സതതം നാസാമം നാസാ മമ ലയിക്കായി വരേണമേ രസന നിർമാല്യം ആസ്വദിക്കായി വരേണം ദേ അസുരാരാധേ ഭവ അംഗലേപന ഗന്ധം തുളസീദളം മേ ഭൂഷണമായി വരേണമേ ജയാനിൻ ഗൃഹാംഗണ സമ സന്മാർജനാദികൾക്ക് ശ്രമമെന്നിയേം മമ പാണികളനുദിനം കമലവിലോചന പാത്രമാക്കേണം നാഥ മത്പാദ പാദനങ്ങളാൽ പരിശ്രമിക്കായി വരേണം ദേ ചിപ്പുമാൻ മൂത്ര നമസ്കരിക്കായി വരേണമേ കാമം തൽ കഥ തന്നിലാക്കേണം സദാ നേരം സ്വാമിരേ പാദസ്മൃതോ ബുദ്ധിമേ ലയിക്കേണം സഖദാംഗീയം മാനന്മാരായ മുനീജനം മൽഗൃഹേ വന്നു നിത്യം ചൊല്ലി കേൾക്കായി വരേണം ദുർജനസംഘം കിഞ്ചിൽ പോലും എത്തായി വാനായി ഇജ്ജനങ്ങളെ കുറിച്ചുണ്ടാകേണമേ കൃപ സാർവഭൗമത്വം സത്യം ലോകപ്രാപ്തിയും തഥാ ദേവദേവേശാ കൊതിച്ചുവിടുന്നേൻ ഇനി ചിറ്റേ നിൻ തിരുവടിയുടെ പാദപത്മങ്ങൾ തന്നിൽ സന്തത വിളക്കമില്ലാതൊരു പൂർണ്ണഭക്തി എന്നുടേ മനതാരിൽ എപ്പോഴും ഉണ്ടാവാനായി നന്നായിട്ടനുഗ്രഹിച്ചിടേണം ദയാനിധേ. സ്കന്ദമാംപുരാണത്തിൻ വൈശാഖ മാഹാത്മ്യത്തെ മന്നവ പതിനാറധ്യായവും ചൊന്നേനിപ്പോൾ ശേഷമുള്ളൊരു കഥ ചൊല്ലുവൻ ഇന്നല്ലെന്ന് ഭാഷണം ചെയ്തിരുന്നാൾ പൈങ്കിളി മകളും അന്നേ. ഇതി വൈശാഖ മാഹാത്മ്യേ ഷോഡശോധ്യായ. ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ശിവരാമ ദേവ ദേവേശ കൃഷ്ണ ഗോവിന്ദ പ്രിയ സൗരേ ദേവകീ സുരാജയ. ഓം ശ്രീ മഹാവിഷ്ണുവേ നമോ നമഃ.